ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങൾക്ക് കാണിക്കുന്നത് ഞാനിത് നട്ട് വളർത്തിയതാണ് കേട്ടോ. എൻ്റെ വീട്ടിലെ പറമ്പിലൊക്കെ ധാരാളം ഇത് കണ്ടപ്പോൾ അന്നൊന്നും ഇത് എന്താണെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ദിവസം ഷോർട്ട് വീഡിയോ ഇട്ടു ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ അവർ എല്ലാവരും പറഞ്ഞു, കുറേ കമൻറ്റ് വന്നു, അത് മണിത്തക്കാളിയാണെന്നുള്ള കോഴി പോകാൻ തുടങ്ങി കേട്ടോ. മണിത്തക്കാളിയാണെന്നുള്ളത്. അപ്പോൾ ഈ മണിത്തക്കാളിനെ കുറിച്ച് ഞാൻ യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിയപ്പം പിന്നെ കഴിഞ്ഞ വർഷമാണ് കേട്ടോ. അപ്പോൾ അടിച്ച് നോക്കിയപ്പം പിന്നെ ഇതിൻ്റെ കുറേ ഗുണങ്ങളെക്കുറിച്ച്, പിന്നെ പല ആയുർവേദത്തിലും പിന്നെ മരുന്നായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. മണിത്തക്കാളി എന്ന് പറഞ്ഞാൽ കാക്ക കുട്ടികളൊക്കെ ഉണ്ടായാൽ കുഞ്ഞ് വിരിഞ്ഞാൽ ആദ്യം കൊടുക്കുന്നതാണ് ഈ മണിത്തക്കാളി എന്നൊക്കെയാണ് പിന്നെ ഇങ്ങനെ അറിയാൻ പറ്റിയത്. പിന്നെ അതുപോലെ തന്നെ അൾസറിനൊക്കെ നല്ലൊരു മരുന്നായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഈ തക്കാളി ഇതില്ലേ പഴം കണ്ടോ, പഴുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ കഴിക്കുന്ന ഏറ്റവും നല്ലതാണെന്നൊക്കെ അറിയാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരുന്നത്, ഞാൻ കഴിഞ്ഞ വർഷം പത്രത്തിൽ കണ്ടു, മലയാള മനോരമ പത്രത്തിൽ ഈ ഇലൻ്റെ ഗുണങ്ങളൊക്കെ പറ്റി കേട്ടോ. ഇതിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ പിന്നെ മുംബൈയിലെ രാജീവ് ഗാന്ധി പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അവിടുത്തെ ഗവേഷകർ കണ്ടെത്തിയാണ് ശ്വാസകോശാർബുദത്തിൻ്റെ കോശങ്ങളെ വളർച്ചയെ തടയാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ഔഷധമാണ്, മരുന്നാണ് ഈ ഇലയിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു ഘടകം. അപ്പോൾ ഞാനത് അങ്ങനെ അന്നുണ്ട് ഞാനിത് വലുതായിട്ട് വേണം, അന്ന് ഞാൻ വിത്തൊക്കെ ഇങ്ങനെ പാകിയിട്ടുള്ളൂ കേട്ടോ എൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ട്. പിന്നെ വലുതായിട്ട് നിങ്ങളെ വീഡിയോ കാണിക്കണമെന്നൊന്ന് പറയാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ഇല എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തുണ്ട്, എൻ്റെ അയൽവാസിനെ കേട്ടോ, നമ്മളെ പിന്നെ ഒരു താത്ത ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ നാട് അട്ടപ്പാടിയാണ്. അപ്പോൾ അവർ ഇങ്ങനെ പറയാറുണ്ട്, ഇത് ഞാൻ ആദ്യമായിട്ട് അവരുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഇതുണ്ട്. അപ്പോൾ ഇല പറിച്ച് അവർ ഉപ്പേരി വെക്കും, താളിക്കൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. വളരെ നല്ല. അപ്പോൾ ഈ നാട്ടിൽ ഇവിടെ നിന്ന് ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനിതിങ്ങനെ ഉണ്ടായപ്പോഴാണ് താത്തത് പറഞ്ഞത് കേട്ടോ ഇതിനെക്കുറിച്ച്. അപ്പം നമുക്ക് അപ്പോൾ അവർ പറഞ്ഞ് തന്ന പ്രകാരം ഞാനിതിൻ്റെ ഇല പിന്നെയാണ് അതിൻ്റെ ശേഷമാണിത് പിന്നെ ഈ പത്രത്തിലൊക്കെ കണ്ടത് കേട്ടോ, അവർ പറഞ്ഞു തന്നപ്പോൾ. അപ്പോൾ ഇത് നമുക്കിനി ഇല പറിച്ച് താളിച്ചെടുക്കാം കേട്ടോ, ഒരു കറി വെച്ച് നോക്കാം. പക്ഷേ ഞാനിത് ഒരിക്കൽ വെച്ചതാണ്. അപ്പോൾ ധാരാളം കായ്ച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ കായല്ലേ, പഴുത്ത കായ നമുക്ക് പറിച്ച് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് നല്ലതാണ്. ഒരു ചെറിയൊരു പുളിപ്പാണെന്നുള്ളൂ കേട്ടോ, ഒരു മധുരം പുളിപ്പൊക്കെ പാടെയാണ്. അപ്പോൾ ധാരാളം പൂവും കായൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലയുടെ ഈ ചുറുചുറുക്കൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മറ്റേ നമ്മളിതിൻ്റെ മുമ്പായിക്ക് നല്ല ഇലയായിട്ട് നല്ല വൃത്തിയുള്ള ഇലയായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ ഇലേൻ്റെ ആ ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ ഇങ്ങനെ ഉണ്ടല്ലേ മുരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചില ഞാൻ നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ പോയാൽ അത് പറമ്പിൽ നിറയെ കാണാനുണ്ട് ഈ ഇലയും ഇതൊക്കെ. അപ്പോൾ അങ്ങോട്ട് പോയാൽ നമുക്ക് അവിടെ നിന്ന് തന്നെ വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ അതുള്ളത് വെച്ച് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ കുറച്ച് ഇല എടുത്തിട്ട് ഇത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. എന്തെങ്കിലും മാറാലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊക്കെ നന്നായി നോക്കണേ. അപ്പോൾ നന്നായി കഴുകി എടുക്കണേ കേട്ടോ നമ്മൾ വെള്ളത്തിലിട്ടിട്ട്. അപ്പോൾ നമുക്കിത് താളിച്ചെടുക്കട്ടെ. ഞാൻ കുറച്ച് ഇല ഉള്ളൂ കേട്ടോ, എന്താ വെച്ചാൽ കുറേ കായും പൂവൊക്കെ വന്നുകൊണ്ട് തന്നെ ഇലയൊക്കെ പറ്റതായി പോയിണേ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇതേ ഇത്തിരി മതി, കുറച്ചല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഒത്തിരി പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് ചെറിയുള്ളി ഒരു 2 അല്ലി വെളുത്തുള്ളി നമ്മൾ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇല കൂടുതലുണ്ടെങ്കിൽ നമുക്ക് തോരനൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള താത്ത അവർ അട്ടപ്പാടി എന്നൊക്കെ അവിടെയൊക്കെ ധാരാളം കാണാറുണ്ട്. അവരിവിടെ വന്നാൽ ഇത് ഇങ്ങനത്തെ സാധനം കണ്ടിട്ടില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാനിത് കാണിച്ചു കൊടുത്തത് എന്താണ് അവരോട് കൂടി ചോദിച്ചിട്ടെന്ന് നിങ്ങൾ കണ്ടിണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കത് ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്, പിന്നെ കാട് പോലെ അവിടെയൊക്കെ ഉണ്ടാവാറുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. കായും കഴിക്കും, അതുപോലെ തന്നെ ഇതിൻ്റെ ഇല തോരൻ വെച്ചിട്ടും ഇങ്ങനെ താളിച്ചൊക്കെ കഴിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ ഞാനൊരിക്കൽ അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. പക്ഷെ ചെറിയൊരു ചവർപ്പാണ്. അവർ പറഞ്ഞ് നല്ല മരുന്നാണെന്നൊക്കെ പറഞ്ഞ്. പിന്നെ നമ്മൾ ഈ പത്രത്തിലും ഇത് കണ്ടത് കേട്ടോ, ഇങ്ങനെ ഇത് പിന്നെ വലിയ ഔഷധമുള്ളതാണെന്നൊക്കെ ഉള്ളത് ഇതിൻ്റെ ഇലനെക്കുറിച്ച്. അതേ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അതിൽ നമ്മൾക്ക് എരിവിന് വേണ്ടി നമ്മൾ കുരുമുളക് പൊടിച്ചതും ചേർക്കുന്നത് കേട്ടോ. നമുക്ക് ഈ ഇലല്ലേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി മൂപ്പ് ഏറിപ്പോയിട്ടോ. നമുക്കിതിലേക്ക് വെള്ളം വേണമെങ്കിൽ ഇത്തിരി പിന്നെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ, കുറച്ച്. അല്ലെങ്കിൽ വേണമെന്നൊന്നുമില്ല, അത് കുറച്ചല്ലേ ഉള്ളൂ, ഒന്നിങ്ങനെ അങ്ങനെ എടുക്കാനുണ്ടാക്കും, വേവിച്ചെടുക്കാനേ ഉള്ളൂ. കുറച്ച് സമയം സാധാ ഇലക്ക് അത്ര വേവൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിതും പിന്നെ ഇങ്ങനെ വേവിച്ചാൽ മതിയിട്ട്, അത്രയൊക്കെ കുറച്ച് വേവുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പിന്നെ മണിത്തക്കാളിൻ്റെ ഇല വെച്ചിട്ടുള്ള പിന്നെ കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ താളിച്ചെടുക്കുക, ഈ താളിപ്പ് തയ്യാറായിട്ടാണ്. അപ്പോൾ താത്ത പറഞ്ഞു തന്ന ഒരു രീതി ഇതാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് പിന്നെ മുരിങ്ങ തോരൻ വെക്കും പോലെ ആ രീതിയിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റുമേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, അസ്സലാമു അലൈക്കും.